ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു JF കിച്ചൺ വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പഞ്ചാബി സമൂസയുടെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ലെയർ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ള സമൂസ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനിവിടെ സാധാ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൂടെ വെള്ളം ഒന്നിച്ച് ഒഴിക്കണ്ട കേട്ടോ. കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിയിൽ നല്ല മയത്തിൽ കുഴച്ചെടുക്കുക. ഇപ്പം ഞാനിതവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് സമൂസയിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 3 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3 പച്ചമുളകും പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ തന്നെ ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചത് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഈ സവാള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വഴന്ന് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വന്നോട്ടെ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിയുടെയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതേ ഒരു ഫില്ലിംഗ് തന്നെയാണ് കേട്ടോ ഇതിലും ചെയ്തെടുക്കുന്നത്. അപ്പോൾ മലബാർ കോഴിയുടെയുടെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എൻ്റെ കാർഡിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ സവാള ഇതാ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോവണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ മസാലയും സവാളയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കറിയിൽ ബാക്കി വന്നിട്ടുള്ള ചിക്കനാണ്. ഒരു 4 പീസ് ഉണ്ടായിരുന്നു. അത് കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പിച്ചെടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തതോ എങ്ങനെയെങ്കിലും ചിക്കന് ബാക്കി വരികയാണെങ്കിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഫില്ലിങ്. ഇനി അതെല്ലാം നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ളതാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് പിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് സവാളയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് സമൂസ ഉണ്ടാക്കാൻ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മൈദമാവ് എടുത്തിട്ട് അത് ചെറിയ ബോൾസ് ആക്കി മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വലിപ്പത്തിലുള്ള ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് മാറ്റുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയ ബോൾസ് ആക്കി മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ചെറിയ ബോൾസ് ആക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കിവിടെ 10 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങ് പരത്തിയെടുക്കാം. ഓരോ ബോളായിട്ട് എടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് കുറച്ച് മൈദ തൂവിയിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. ലേശം മൈദ ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. തീരെ കട്ടിയില്ലാതെ വേണം കേട്ടോ അത് പരത്തിയെടുക്കാൻ. അപ്പോൾ നല്ല കട്ടി കുറച്ചിട്ട് ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ പരത്തിയിട്ടുള്ളത്. തീരെ കട്ടിയില്ലാതെ തന്നെയാണ് പരത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതുപോലുള്ള ഒരു റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും ഒരു അടപ്പെടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഷേപ്പായിട്ട് പരത്താൻ കഴിയുന്നവർക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒരേ വലിപ്പത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ മുറിച്ചെടുത്തിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ അത് കളയണ്ട കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ച് പരത്തിയെടുത്തിട്ട് സമൂസ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അറ്റം കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അവിടെ വരെ ഒന്നിങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ലൈന് വരച്ചിട്ടുള്ള ആ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് നനച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് പ്രസ് ചെയ്യണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് അവിടെ ഒട്ടി നിന്നോളൂ. കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് നമുക്ക് അങ്ങനെ ലൈനായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഉള്ളിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു കോൺ ഷേപ്പിലാക്കി എടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറേശ്ശായിട്ട് ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ഇത്തിരി സ്പേസ് മാറ്റിയിട്ട് വിട്ടിട്ട് വേണം കേട്ടോ ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ. അതിൻ്റെ മുകൾ വശം നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഗ്യാപ്പ് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പൊട്ടിപ്പോവും. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഏകദേശം സമൂസയുടെ ഷേപ്പിൽ വന്നിട്ടുണ്ട്. പഞ്ചാബി സമൂസയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ 3 അറ്റം ഉണ്ടല്ലോ, ഈ 3 അറ്റം ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കൂർപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ബോൾസും കൂടെ എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി മൈദ തൂവി കൊടുത്തിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ നൈസായിട്ട് അങ്ങ് പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം കട്ടിയില്ലാതെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ചെയ്ത രീതിയിലല്ല കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കുത്തനെയല്ല വരച്ചു കൊടുത്തത്. ഇത് ഈ രീതിയിലൊന്ന് വരയിട്ട് കൊടുക്കുക. 2 ഷേപ്പായാലും ഏകദേശം ഒരേപോലെ തന്നെയാണ് കിട്ടുക. ചെറിയൊരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് 2 രീതിയിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മടക്കിയെടുത്താൽ മതി കേട്ടോ. ഏത് രീതി ആയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതാണോ ആ രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇങ്ങോട്ടേ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കോണ് പോലെ ഒന്ന് ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇത്തിരി ഭാഗം ഒഴിച്ചിട്ട് വേണം കേട്ടോ ഫില്ലിങ് വെക്കാൻ. പുറത്തേക്ക് ഇങ്ങനെ ഫില്ലിങ് കാണുന്ന രീതിയിൽ വെക്കരുത്. നമ്മൾ ഒട്ടിക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ കാണരുത് കേട്ടോ. അപ്പോൾ അത് എണ്ണയിലേക്ക് പോയിട്ട് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് മാത്രം ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതിയേ. നന്നായിട്ട് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കുക. നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാണാനും നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു സമൂസ തന്നെയാണിത്. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഒന്ന് ഇങ്ങനെ ഷേപ്പ് ഇതാക്കി കൂർപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂസ ഇതാ അടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാ സമൂസയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി 12 സമൂസയാണ് കിട്ടിയിട്ടുള്ളത്. 2 കപ്പ് മൈദ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു വലുപ്പത്തിൽ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഓരോ സമൂസയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധാ സമൂസ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ തൊലി അത്യാവശ്യം നല്ല കട്ടി ഉണ്ടായിരിക്കും. കാരണം നമ്മളിത് 2 ലെയർ പോലെ മടക്കി എടുത്തതല്ലേ, അതുകൊണ്ട് അത്യാവശ്യം കട്ടി ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയത്തിൻ്റെയും ലോൻ്റെയും ഇടയിലായിട്ട് ഫ്ലെയിം വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. കുറച്ച് കൂടുതൽ ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴാണ് അത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക.
ഇതേപോലെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് ഏകദേശം നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരാം. അത്രയും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സമൂസ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇത് എല്ലാ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമൂസയാണിത്. കാണാനും അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും താങ്ക്